നമസ്കാരം. നമ്മുടെ മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റ, അദ്ദേഹം റിട്ടയർ ചെയ്യുന്നതിന് പടിയിറങ്ങുന്നതിന് തൊട്ടു മുമ്പ് മാധ്യമങ്ങളോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കേരളം സ്ലീപ്പർ സെല്ലുകളുടെ പിടിയിലാണെന്നാണ് അദ്ദേഹം നടത്തിയ പ്രധാനമായ ഒരു പരാമർശം. പരാമർശമല്ല, അതൊരു വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു. കാര്യം കുറേ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കുറേ വസ്തുതാപരമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. പക്ഷേ ശരിക്കും അദ്ദേഹം നടത്തേണ്ടിയിരുന്ന സമയം അതാണോ എന്ന് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ വാഗ്വാദങ്ങളുണ്ടായി. അദ്ദേഹം ഡി ജി പി ആയിരുന്ന സമയത്തല്ലേ അത് വളരെ ആക്റ്റീവായി പ്രവർത്തിക്കേണ്ടിയിരുന്നത്? ഇത് സ്ഥാനം വെച്ചൊഴിഞ്ഞു പോകുമ്പോഴാണോ ഇത്തരത്തിലൊരു പരാമർശം നടത്തേണ്ടതെന്നൊക്കെ ചോദ്യം അന്ന് ഉയർന്നിരുന്നു. അതെന്തോ ആകട്ടെ, അവിടെ നിൽക്കട്ടെ. അത്ര ഗുരുതരമായ ഒരു പരാമർശം നടത്തിയിട്ടും ഈ ഒരു വിഷയം നിയമസഭയിലെത്തിയിട്ടും ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഇതിനെ പാടെ തള്ളിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സംസ്ഥാനത്ത് IS സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചത്. നജീബ് കാന്തപുരം, UA ലത്തീഫ്, MK മുനീർ, അതുപോലെ P അബ്ദുൽ ഹമീദ് തുടങ്ങിയ MLA മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു പ്രസ്താവന നിയമസഭയിൽ നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനം കേരളത്തിൽ ഇല്ല, അങ്ങനെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ മുൻ DGP മുഖ്യമന്ത്രിയും തമ്മിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിരുന്നില്ലേ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം. അല്ലെങ്കിൽ തന്നെ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. ഇത്രയും ഗൗരവകരമായ ഒരു കാര്യം ഒരു DGP ആണ്, ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ പോലീസിൻ്റെയും ചുക്കാൻ പിടിക്കുന്ന, സ്ഥാനമൊഴിഞ്ഞു പോവുകയാണെങ്കിലും അദ്ദേഹം അത് വെളിപ്പെടുത്തിയ സമയത്ത് DGP തന്നെയായിരുന്നു. ആ DGP പറഞ്ഞ കാര്യങ്ങൾ അത് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പോലും ഗവൺമെൻറ് മുൻകൈ എടുത്തില്ല എന്നുള്ളത് അന്നേ വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. ഇപ്പോൾ ആ കാര്യം ഒന്നുകൂടി അടിവരായിട്ട് ഉറപ്പിക്കുകയാണ്. പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുസ്ലിം പ്രീണനം അത് വീണ്ടും ഒന്നുകൂടി വെളിപ്പെടുകയാണ്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നും അല്ല പറയുന്നത്, പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ IS സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ ഉത്തമ ബോധ്യത്തിലാണ് DGP ലോക്നാഥ് ബെഹ്റ അവസാന നിമിഷമെങ്കിലും വെളിപ്പെടുത്തിയത്. കേരളം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ ഒന്നുകൂടെ പരിശോധിക്കുകയാണെങ്കിൽ, കേരളം വലിയ റിക്രൂട്ടിംഗ് ഗ്രൗണ്ടാണ്. ഇവിടുത്തെ ആളുകൾ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. ഡോക്ടർമാർ, എൻജിനീയർമാർ, അവർക്ക് ഈ തരത്തിലുള്ള ആളുകളെയാണ് ആവശ്യം. അവർക്ക് വലിയ ലക്ഷ്യമുണ്ടല്ലോ. അതുകൊണ്ട് ഈ ആളുകൾക്ക് ഏത് രീതിയിൽ റാഡിക്കലൈസ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം, അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല എന്നാണ് ലോക്നാഥ് ബെഹ്റ അന്നൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അതുപോലെ ന്യൂട്രലൈസ് ചെയ്യാനായി ഞങ്ങൾ ക്യാപ്പബിളാണ്, ഇക്കാര്യത്തിൽ ഉത്കണ്ഠയുണ്ട്, ഞങ്ങൾക്ക് ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ അത് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ന്യൂട്രലൈസേഷൻ, ഡീറാഡിക്കലൈസേഷൻ, കൗണ്ടർ റാഡിക്കലൈസേഷൻ എന്നീ മൂന്ന് കാര്യങ്ങൾ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നും ബെഹ്റ അന്ന് കേരളത്തിലെ പ്രമുഖമായ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ ഇത്രയും വളരെ ഗൗരവകരമായ ഒരു കാര്യം ഒരു DGP ആയിരുന്ന ഒരാൾ മുന്നോട്ട് വച്ചിട്ടാണ് ഗവൺമെൻറ് ഇത്തരത്തിൽ അതിനെക്കുറിച്ചൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പോലും മെനക്കെടാതെ അങ്ങനെ ഒന്ന് കേരളത്തിലേ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ കേരളത്തിൽ നിന്ന് ഇപ്പോൾ NIA കണ്ടെത്തുന്ന തെളിവുകൾ എന്തൊക്കെയാണ്? ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സമാന്തരമായ ഒരു ടെലിഫോൺ എക്സ്ചേഞ്ച് പോലും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ വേരുകൾ ഇവിടെയും ഹൈദരാബാദിലും ബാംഗ്ലൂരുമായിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടെത്തുകയും പിടിക്കുകയും ചെയ്തത്. ഇപ്പോഴും ഒരു കാര്യം വളരെ കൃത്യമാണ്, കേന്ദ്രം ചില നീക്കങ്ങൾ ഈ ടെററിസ്റ്റ് അറ്റാക്കിന് മേൽ അല്ലെങ്കിൽ ടെററിസ്റ്റിൻ്റെ നീക്കങ്ങൾക്ക് മേൽ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അവയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേസുകൾ ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്, പ്രത്യേകിച്ചും കേരളം, കർണാടക, തമിഴ്നാട്. ഇതിൽ കേരളം ഒഴിച്ചു നിർത്തിയാൽ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളും ഇപ്പോൾ വളരെയധികം വിജിലൻ്റാണ്, പ്രത്യേകിച്ചും തമിഴ്നാട്. തമിഴ്നാട് തീവ്രവാദത്തെ അമർച്ച ചെയ്യാൻ ഓരോ ദിവസവും പ്രത്യേക പദ്ധതികൾ തന്നെ അവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് പോലീസ് വളരെയധികം വിജിലൻ്റാണ് ഇക്കാര്യത്തിൽ. പക്ഷേ കേരള പോലീസ് ഇപ്പോഴും വേണ്ട രീതിയിൽ അതിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്തിട്ടില്ല. ഇപ്പോഴും കേരളം ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇവിടെ സുരക്ഷിതമാണ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് ഉള്ള പോക്ക്. നമുക്കറിയാം, ശ്രീലങ്കയിൽ 2 വർഷം മുമ്പ് നടന്ന സ്ഫോടനങ്ങൾക്ക് പിന്നിലുള്ള ആസൂത്രണം നടന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. അത് സംബന്ധിച്ച കൂടുതൽ തെളിവുകളും NIA കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത്രയൊക്കെ നടന്നിട്ടും ഇപ്പോഴും ഇവിടെ ഇങ്ങനെയൊന്നുമില്ല, എല്ലാം സേഫാണ്, എല്ലാം ക്ലീനാണ് എന്ന് പറയാനാണ് നമ്മുടെ മുഖ്യമന്ത്രി പോലും ശ്രമിക്കുന്നത്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ കേരളം ഭീകരരുടെ ഒളിസങ്കേതം മാത്രമല്ല, നാളെ ഇത് അവരുടെ ഒരു വിഹാര കേന്ദ്രമായി മാറും. കേരളം ഈ പറഞ്ഞതുപോലെ സുരക്ഷിതമായ ഒരു ഹൈഡൗട്ടാണ് തീവ്രവാദികൾക്കെന്നുള്ള കാര്യം വളരെ മുമ്പ് തന്നെ ചർച്ച ചെയ്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അതിൽ കൂടുതൽ ഇവിടെ പ്ലാനിങ്ങുകളും ഇംപ്ലിമെൻറ്റേഷൻസും നടപ്പാക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ ഒരു വിഷയം
സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഗൗരവത്തോടെ അല്ല എടുത്തിരിക്കുന്നതെന്ന ഒരു തെളിവാണ് നിയമസഭയിൽ അദ്ദേഹം നൽകിയ മറുപടിയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. പക്ഷേ ഇത് ഗൗരവതരമായി എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിൻ്റെ തെളിവുകൾ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിൽ നിന്നും എൻ ഐ എക്കും മറ്റ് ദേശീയ സുരക്ഷാ ഏജൻസികൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.